ഈ ശബ്ദം എവിടുന്ന് വരുന്നത്? ഐ തിങ്ക് ശിവട്ട അതിൽ നിന്നാ വരുന്നത്. ഈ സമയത്ത് ആരാ വാതിൽ ഇങ്ങനെ നോക്കിയെന്ന്? ഇതിന് നോക്കിയാന്നല്ല, തല്ലിപ്പൊളിക്കാന്ന് പറയാ. ചേട്ടൻസ്, നിങ്ങൾ എന്താ വാതിൽ തുറക്കാത്തത്? എന്ത് പറ്റി? വല്ല കുഴപ്പമുണ്ടെങ്കിൽ പറ. മൽഹോത്ര ഹൗസിന്റെ ഫുൾ സെക്യൂരിറ്റി നിന്റെ റെസ്പോൺസിബിലിറ്റിയാണ്. ഓക്കെ, നോ മോർ എക്സ്ക്യൂസസ്. ഓക്കെ, കോപ്പി ദാറ്റ്. എന്നെ ആരും പിടിക്കേണ്ട കാര്യമില്ല. അത് പിന്നെ ആ വീഡിയോ ഫേക്കാണ്. എനിക്കും രാഗിണിക്കും ഇടയിൽ അങ്ങനെ യാതൊന്നുമില്ല, ഉണ്ടാവില്ല. എന്നോട് എന്തിനാ ഇതൊക്കെ പറയുന്നത്? ഇതൊന്ന് ക്ലിയർ ചെയ്യണമെന്ന് തോന്നി. എന്തിന്? എങ്ങനായാലും എനിക്കെന്താ? എനിക്കൊരു പ്രശ്നമില്ല. എനിക്കത് പ്രശ്നമാണ്. ആ, എൻ്റെ ഇമേജിനത് പ്രശ്നമാണ്. അതുമാത്രമല്ല, ഈ കാരണം കൊണ്ട് ആ പാവം രാഗിണിയുടെ അഭിമാനത്തിന് പ്രശ്നമുണ്ടാവരുന്നു, അതുകൊണ്ടാണ് പറഞ്ഞത്. താൻ എന്താ അവളെ പറഞ്ഞേ? പാവമെന്നോ? അവൾ പാവമാണോ? അവൾ ഒരു പാവയല്ലോ, അവൾ മഹാസൂത്രക്കാരിയാണ്. കുറച്ച് ദിവസമായി അവൾ കുറെ കള്ളത്തരം പറഞ്ഞ് തന്നെ ശശിയാക്കി. അതെ, കാരണം എനിക്ക് അവളുടെ പ്രശ്നം എന്താണെന്നറിയാം. നിനക്കറിയാഞ്ഞിട്ടാ അവൾ എത്രമാത്രം വിഷമകരമായ റിലേഷൻഷിപ്പിൽ നിന്നാണ് രക്ഷപ്പെട്ടെന്നറിയാം. അവളുടെ വേദന നിനക്ക് കാണാൻ പറ്റില്ലല്ലോ. ഇതാ ഞാൻ പറഞ്ഞത്, അവളങ്ങനെ വേദന സഹിക്കുന്നവരുടെ കൂട്ടത്തിൽ പെട്ടവളല്ല, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നവൾ അവൾ. താനവളെ പാവയാണെന്നല്ലേ പറഞ്ഞേ? തനിക്ക് ആ പാവയെ കാണണ്ടേ? എന്തുമാത്രം പാവയാണെന്നൊന്ന് കണ്ടു. അങ്ങോട്ടൊന്ന് നോക്കിക്കേ, പെട്ടെന്നൊന്ന് നോക്ക്. യാ മോം, ഞാൻ ഇപ്പൊ തന്നെ ശിവന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങാണ്. ആ യാ മോം, ശിവൻ തന്നെ എന്നെ ഡ്രോപ്പ് ചെയ്യാന്ന് പ്രോമിസ് ചെയ്തിട്ടുണ്ട്. ആ യാ മോം, അതോർത്തൊന്നും വിഷമിക്കണ്ട. ഇതെന്താ, ഊന്തിനേക്കാളും പെട്ടെന്ന് പെട്ടെന്ന് നിറം മാറുന്ന കൂട്ടത്തിൽ പെട്ടവളാണല്ലോ ഇവള്. വാട്സ് റോങ് വിത്ത് യു? Stop this. എന്തൊരു കഷ്ടം ഇത്. നല്ലൊരു വീഡിയോ ഉണ്ടാക്കാന്ന് വെച്ചപ്പോ ദേ ഫോണിന്റെ കാര്യവും തീർന്നു കിട്ടി. സകല ലോകർക്ക് മനസ്സിലാവുന്നുണ്ട്, ഒന്നാകിന് ശിവനെ ശശിയാക്കിക്കൊണ്ടിരിക്കുക. പക്ഷെ ശിവന് മാത്രം അതെന്താ മനസ്സിലാകാത്തതെന്ന് എനിക്കറിയില്ല. ഇനി ശിവനെ സത്യം ബോധ്യപ്പെടുത്താൻ ഞാൻ തന്നെ എന്തെങ്കിലും ചെയ്യണം. അവള് വിഷം കക്കുന്ന സർപ്പമാണ്. ഗൗരിക്കുട്ടിക്ക് എപ്പോഴും അമ്മയുടെ ഓർമ്മകളാണ്. അമ്മയ്ക്ക് വിഷമമുണ്ടോ? എത്രയും പെട്ടെന്ന് ഞാൻ അമ്മയുടെ അടുത്തേക്ക് വരും. ഞാൻ നേരത്തെ വരാനിരുന്നതാ. ഓങ്കാര ചേട്ടൻ എന്നെ ഇവിടെ പിടിച്ചു നിർത്തി. ആളുടെ ഉദ്ദേശം എന്താണെന്ന് ഒന്നും എനിക്ക് പിടികിട്ടുന്നില്ല. പോകാൻ അനുവാദം തന്നിട്ട് പിന്നെന്തിനാ പിടിച്ചു നിർത്തിയെന്നറിയില്ല. എന്നാലും ഞാനൊരു കാര്യം തീരുമാനിച്ചു, താമസിക്കാതെ ഞാൻ അമ്മയുടെ അടുത്തേക്ക് എത്തും. ആ
നിന്റെ അലർജി ഇതുവരെ മാറിയില്ല. കുറച്ച് മാറിയതായിരുന്നു. അത് കാണുന്നുണ്ട്. ആ പെയിന്റിന്റെ സ്മെല് ഇതുവരെ പോയിട്ടില്ലെന്ന് തോന്നുന്നില്ല. ഒരു കാര്യം ചെയ്യ, പുറത്തേക്ക് വേണ്ട. ഓങ്കരച്ചേട്ടാ ഫോട്ടോയിൽ പൊടി പറ്റി പിടിച്ചിരിക്കുന്നു, അതാ വീണ്ടും തുമ്മല് വന്ന്. അതിന്റെ അർത്ഥം നിനക്ക് അലർജി ഉണ്ടെന്ന് തന്നെയാണ്. ആയിക്കോട്ടെ, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യും. ഇന്നാ ഇത് കഴിക്കുക, ഇത് ആന്റി അലർജിക്കാണ്. നിന്റെ അലർജി മാറിക്കോളും. എനിക്കിതൊന്നും വേണ്ട ഓങ്കരച്ചേട്ടാ. ഗൗരി, ഇത് കഴിക്കാനാ ഞാൻ പറഞ്ഞു. ഈ ഫോട്ടോ ഇങ്ങ് താ, കം ഓൺ. ഒന്നും പറയണ്ട, ഞാൻ നിങ്ങളോട് സഹായം ചോദിച്ചില്ലല്ലോ. പിന്നെ എന്തിനെങ്ങനെയൊക്കെ ചെയ്യുന്നേ? എന്നോട് എന്തിനു ഇത്ര നന്നായി പെരുമാറുന്നേ? എനിക്കറിയാം, രമമ്മയുടെ യഥാർത്ഥ മുഖം നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നതുകൊണ്ടല്ലേ നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചു എന്ന് ഇപ്പൊ നിങ്ങൾക്ക് തോന്നുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. രാത്രി ടെന്റിന് പുറത്ത് ഉറക്കൊളിച്ചിരുന്നതും അതിനു വേണ്ടിയാ. എന്നെ വീട്ടിൽ നിന്ന് പോകാൻ അനുവദിക്കാത്തതും അതാ. ഞാൻ നിങ്ങളോട് ക്ഷമിക്കാൻ വേണ്ടിയാണ് ഓങ്കരച്ചേട്ടൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെങ്കിൽ ഞാൻ നിങ്ങളോട് എന്നെ ക്ഷമിച്ചു കഴിഞ്ഞു. ഞാൻ നിങ്ങളോട് ക്ഷമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ദയവിത് എന്നോട് അനുകമ്പ കാണിക്കാതെ നിങ്ങളുടെ മനസ്സ് പറയുന്നത് പോലെ ജീവിക്കുക. എന്ത് ചെയ്താലും ആത്മാർത്ഥമായിട്ട് ചെയ്യണം, നിവൃത്തി കേടുകൊണ്ട് ചെയ്യരുത്. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ആ സ്പൈഡറിനെ വെളിയിൽ കളയണമെന്ന്. അതിന് അകത്തെങ്ങാണ്ടെങ്കിലോ ഉണ്ടെങ്കിലോ താൻ പോയി നോക്കിയാ അത് അവിടെ ഉണ്ടോന്ന്. അതിന് സ്പൈഡർ സ്പൈഡർ എക്സ്പെർട്ട് നീ അല്ലേ? ഒന്ന് മതിയാക്ക്, ഇതെല്ലാം നിന്റെ നാടകാന്ന് എനിക്ക് അറിയാം. അകത്ത് സ്പൈഡറിനെ കൊണ്ട് വെച്ചത് നീ തന്നെയായിരിക്കും. ഞാനോ? ഞാൻ എന്തിനു ചെയ്യണം? എനിക്കാണെങ്കിൽ സ്പൈഡറിനെ കാണുമ്പോ തന്നെ മിനിമിനിയാവും. മിനിമിനിയോ എന്ന് പറഞ്ഞാൽ എന്താ? മിനിമിനി എന്ന് പറഞ്ഞാ മനം മറിക്കൊന്ന്. അതിന് എന്താണെന്ന് വെച്ചാ അനികേടത്തിയോട് ചോദിക്കണം. അനിക ചേച്ചിയോട് എന്തിനാ? എന്താണെങ്കിലും എന്നോട് തുറന്ന് പറയുന്നതാ നല്ലത്. ഞാൻ ഇവിടെ ഒരു മിഷന് വേണ്ടിയാ വന്നത്. അതിനിടയ്ക്ക് ഇങ്ങനെയുള്ള സില്ലി കാര്യങ്ങൾക്ക് എനിക്ക് സമയമില്ല. ഞാൻ എന്റെ മിഷനിൽ ശ്രദ്ധിക്കാൻ ഒരുങ്ങുമ്പോഴൊക്കെ നീ എന്റെ ഫോക്കസ് ഷിഫ്റ്റ് ചെയ്യാൻ നോക്കുക. നിന്റെ സ്ഥാനത്ത് മറ്റാരെങ്കിലും ആയിരുന്നെങ്കിൽ എപ്പോഴും ഞാൻ എന്റെ ജോലി തീർത്ത് മിഷനും പൂർത്തിയാക്കി ഇവിടുന്ന് പോയി കഴിഞ്ഞാനേ. പക്ഷെ എവിടെ? താങ്ക്സ് ടു യു. ഇപ്പൊ എത്ര നാള് കഴിഞ്ഞിരിക്കുന്നു, എന്നിട്ട് ഞാനിവിടെ പെട്ടുകിടക്കുക. താങ്ക് യു. ഐ'm സോറി രുദ്ര, മനഃപൂർവ്വം ഞാൻ നിന്റെ മനസ്സ് വേദനിപ്പിച്ചത്. നീ എന്നിൽ നിന്നും അകന്നു നിൽക്കാൻ വേണ്ടി നമുക്കിടയിൽ ഒരു ബന്ധം ഉണ്ടാവാൻ പാടില്ല. ഇനി എനിക്കെന്റെ ജോലിയിൽ പൂർവാധികം ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണെന്നറിയില്ല, നീ എന്റെ അരികിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ എനിക്കെന്റെ ജോലിയിൽ ശ്രദ്ധിക്കാനേ പറ്റുന്നില്ല. അല്ല, ഈ സാധനം ഞാൻ ഓർഡർ ചെയ്തതല്ല. ഇത് ചിലപ്പോ ഇവിടെ വേറെ ആരെങ്കിലും ഓർഡർ ചെയ്തതായിരിക്കും. നീ ഒരു കാര്യം ചെയ്യുമോനെ, പിങ്കിയോട് ചെന്ന് ചോദിക്ക. അവൾ ആ സാധാരണ ഇതുപോലെ എന്തെങ്കിലും മേടിക്കാറ് പതിവ്. ചെല്ലേ. ശരി മുത്തശ്ശി. അതിനകത്ത് എന്ത് സാധനമായിരിക്കും? ഇവിടെ ആരാ അത് ഓർഡർ ചെയ്തേ? ഓ മൈ മദർ, ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ലാന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ. ഞാനിപ്പോ എന്താ ചെയ്യേണ്ടത്? ഈ ഒരു കാര്യം ചെയ്ത് എന്റെ തലയിലേക്ക് അങ്ങ് വെക്കേ.
ഈ വീട്ടിൽ ഞാൻ മാത്രമല്ലല്ലോ, വേറെ ആൾക്കാരില്ലേ? അവരോടും കൂടി പോയി ചോദിക്ക്. ഞാനിവിടെ എല്ലാവരോടും ചോദിച്ചിട്ടാ മാഡത്തിന്റെ അടുത്തേക്ക് വന്നത്. ഇതിലൊരു നോട്ട്സ് എഴുതി വെച്ചിട്ടുണ്ടല്ലോ, എന്താ അത് ആര് വായിച്ചില്ലേ? നോ മാഡം. ഓ, ഇനി ആ പണി കൂടി ഞാൻ തന്നെ ചെയ്യണായിരിക്കും. എനിക്കല്ലാതെ വേറെ ആർക്കും ഇവിടെ എഴുത്ത് വായന അറിയില്ലല്ലോ. അത് ശരി, അവിടെ എഴുത്ത് വായന അറിയാവുന്ന ഒരാളും മാഡമാണല്ലോ. നീ ഇപ്പൊ എന്താ പറഞ്ഞേ? അത് മാഡം, ഞാൻ പറഞ്ഞത് മാഡത്തിനാണല്ലോ ഇവിടെ എല്ലാ കാര്യത്തിലും ശ്രദ്ധയുള്ളത്, അതുകൊണ്ടാ ഇത് എന്ത് ചെയ്യണമെന്ന് ചോദിക്കാൻ ഞാൻ മാഡത്തിന്റെ അടുത്തേക്ക് വന്നത്. ഒന്ന് വെയിറ്റ് ചെയ്യ്, ഇത് ശരിക്കൊന്ന് നോക്കട്ടെ. ഒബ്രോയ് മാൻഷൻ, ഇതെന്താ ഇത്രയുള്ളോ? നീ ജാനകി എടുത്തിട്ട് ചോദിച്ചായിരുന്നോ? ഓ, ആദ്യം പോയി അവരോട് ചോദിക്കാം, അവരായിരിക്കും ഇത് ഓർഡർ ചെയ്തിട്ടുണ്ടാവുക. എന്റെ തല വെക്കാൻ നോക്കുന്നു ചെല. നീ അവിടെ എന്ത് എടുക്കുക? കഴിഞ്ഞു, ഒരല്പനേരം കൂടി വെയിറ്റ് ചെയ്യ്. കാത്തിരിപ്പ് കാത്തിരിപ്പ് കാത്തിരിപ്പ്, കാത്തിരിക്കാനാണല്ലോ എനിക്ക് പറ്റാത്തത്. ദേവാ, ചേട്ടൻ കലി ഇളകിയ കാളയെന്നും പശുവായി മാറിയിരിക്കുക. വരലിൽ വെച്ച് ഞാൻ കണ്ട ഓങ്കരചേട്ടൻ അല്ല ഇതെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. ആ ചേട്ടന്റെ രൂപം മാത്രമാണ് ഇപ്പൊ ഇവിടെയുള്ള ഓങ്കരചേട്ടനുള്ളത്. എനിക്കും അങ്ങനെയൊക്കെ തന്നെയാ തോന്നുന്നത്. ഞാനീ രുദ്രനെ ആദ്യമായിട്ട് കണ്ടപ്പോണ്ടല്ലേച്ചി, ഒരു സ്റ്റുപ്പിഡ് ബോയ് ആയിരുന്നു. പെൺകുട്ടികളുടെ മുന്നിൽ ഷോഫ് കാണിക്കാൻ വേണ്ടി മാത്രം ആഗ്രഹിക്കുന്ന ഒരു പ്ലേ ബോയ്. പക്ഷെ ഇപ്പൊ അവൻ വളരെ സ്വീറ്റ് ആണ്, ഇമോഷണൽ ആൻഡ് കെയറിംഗ് ആണ്. ശരിക്കും പറഞ്ഞ എ റെസ്പോൺസിബിൾ മാൻ. ഈ ഇടയായിട്ട് അവൻ കുറച്ച് കൂടുതൽ സ്വീറ്റ് ആവുന്നുണ്ട് ചേച്ചി. ഗൗരി ചേച്ചിക്ക് അറിയില്ലേ, അവൻ ഏത് നേരം മുട്ടയുടെ കാര്യം പറഞ്ഞല്ലേ എന്നെ കളിയാക്കാറ്. എന്നിട്ട് ഇന്ന് അവൻ എനിക്ക് വേണ്ടി കുറെ മുട്ടകൾ കൊണ്ടുതന്നു. ഭവ്യ, രണ്ടു ദിവസം മുമ്പല്ലേ റോഡിൽ നിന്നോട് വല്ലാതെ ദേഷ്യപ്പെട്ടത്? എന്തൊരു വഴക്കായിരുന്നു, എന്താ പെട്ടെന്ന് ഇങ്ങനൊരു മാറ്റം? ശരിയാ ഗൗരി ചേച്ചി, ഇതിനിടയ്ക്ക് എന്തോ ഒരു കല്ലുകടിയുണ്ട്. അതായത് ഓംചേട്ടന്റെയും റൂഡിയുടെയും ഈ ഓവർലോഡഡ് സ്വീറ്റ്നെസ് ഉണ്ടല്ലോ, അതിൽ തീർച്ചയായും അനിക ചേച്ചിയുടെയും വെല്ലിയേട്ടന്റെയും കൈകടത്തലുണ്ട്. അതുകൊണ്ട് അനിക ചേച്ചി അന്ന് മനഃപൂർവ്വം ആ പെയിന്റിന്റെ അടപ്പുകൾ തുറന്നു വെച്ചത്. അങ്ങനെ ഓങ്കരച്ചേട്ടൻ എന്നെ ഹോട്ടലിൽ കൊണ്ടുവന്നു കരുതി. ഓ, അപ്പൊ അതിന്റെ അർത്ഥം അനിക ചേച്ചിയും വല്യേട്ടനുമായി ചേർന്ന് നമ്മളെ അവരുമായി ഒന്നിപ്പിക്കാൻ ശ്രമിക്കുകയാണെന്ന് ഉറപ്പാ. വളരെ ശരിയാണ്, ഞാനും ശിവനും നിങ്ങളുടെ എല്ലാവരുടെയും ഇടയ്ക്കുള്ള തെറ്റിദ്ധാരണ മാറ്റിയെടുക്കാൻ മാത്രമാണ് ശ്രമിച്ചത്. ഞങ്ങളുടെ ആ ശ്രമം വിജയിച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണവും നിങ്ങൾ തന്നെയാണ്. പ്ലാൻ ഉണ്ടാക്കിയത് ഞാനും ശിവനും കൂടി ആയിരുന്നെങ്കിൽ പോലും ആക്ഷൻ നിങ്ങളുടെ ആയിരുന്നല്ലോ. നിങ്ങൾ കണ്ടില്ലായിരുന്നോ രുദ്രന്റെ അലർച്ച കേട്ടതും ഭവ്യ എങ്ങനെ ഓടിച്ചെന്ന്? ഓമാണെങ്കിലോ സ്വന്തം ഉറക്കം ഉപേക്ഷിച്ച് രാത്രി മുഴുവൻ ആ തണുപ്പത്ത് നിന്റെ കൂടെ ആ ടെന്റിന്റെ അടുത്തുണ്ടായിരുന്നു. എന്തായാലും തുടക്കം ഞാനും ശിവനും കൂടിയാണ് ഇട്ടതെങ്കിലും അത് പൂർത്തിയാക്കിയത് നിങ്ങൾ തന്നെയാണ്. അങ്ങനെയല്ല അക്കച്ചി, ഓങ്കരച്ചേട്ടൻ അത് സ്വന്തം ഇഷ്ടപ്രകാരം ചെയ്തതാണെങ്കിലും ആ ഇഷ്ടത്തിന് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് അദ്ദേഹത്തിന്റെ നിവൃത്തികേടാ, നിസ്സഹായതയാ, പശ്ചാത്താപമാണ്. ഓങ്കരച്ചേട്ടൻ എനിക്ക് വേണ്ടി ഇങ്ങനെയുള്ള വികാരങ്ങളുടെ പേരിൽ ഒന്നും ചെയ്യണ്ട. നമുക്ക് വേണ്ടി ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്യുമ്പോ നമ്മുടെ ഉള്ളിലെ കുറ്റബോധം കൂടും, അത് നമ്മളെ കാർന്നു തിന്നും. അത് തന്നെയാണ് ഇപ്പൊ എനിക്കും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ വീട്ടിൽ താമസിച്ചുകൊണ്ട് ഞാൻ രുദ്രന്റെ ജീവിതം ഒന്നുകൂടെ കോംപ്ലിക്കേറ്റഡ് ആക്കുന്നതിൽ എനിക്ക് വല്ലാത്ത വിഷമമുണ്ട്. അതുകൊണ്ട് തന്നെ അറിഞ്ഞും അറിയാതെയും വീണ്ടും വീണ്ടും രുദ്രനെ ഹേർട്ട് ചെയ്യേണ്ടി വരുന്നു. നീ എന്താ കരുതിയെ? നീ ഇവിടുന്ന് പോയാ രുദ്രനെ അത് ഹേർട്ട് ചെയ്യില്ലേ ഭവ്യ? പിന്നെ നീ ഗൗരി, എത്രയോ തവണ ഓം നിന്നെ ഈ വീട്ടിൽ നിന്നും പോവാൻ പറഞ്ഞു കഴിഞ്ഞതാണ്. എന്നാൽ ഇത്തവണ അവൻ തന്നെയാണല്ലോ നിന്നെ തടഞ്ഞു നിർത്തിയത്. എന്തിനായിരുന്നത്? ഓം ഒന്നും പുറത്തു പറയില്ല, പക്ഷേ ഒന്നും പറയാതെ തന്നെ അവന്റെ ജീവിതത്തിൽ നിനക്ക് എത്രത്തോളം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് അവൻ കാണിച്ചു തന്നില്ലേ ഗൗരി? അതുകൊണ്ടല്ലേ രാത്രി മുഴുവൻ അവൻ ആ ടെന്റിന്റെ മുമ്പിൽ ഉറങ്ങാതിരുന്നത്.
നിന്നോടുള്ള കരുതലല്ലേ അത്? നിങ്ങൾ രണ്ടുപേരും ഇവിടെ പുതിയവരാ. ഈ ഒബ്രോയിമാരോടൊപ്പം, ഒബ്രോയ് സഹോദരന്മാരോടൊപ്പം എന്റെ റെക്കോർഡ് വളരെ പഴയതാണ്. ശിവന്റെ മൂക്കുന്തുമ്പത്തെ ദേഷ്യവും തള്ളും, ഓമിന്റെ ഗൗരവവും, രുദ്രന്റെ മനസ്സും, ഇതെല്ലാം വളരെ നേർത്തതാണ്. ഇവർക്ക് എന്താ വേണ്ടതെന്ന് സത്യത്തിൽ ഇവർക്ക് പോലും അറിയില്ല. ഈ സഹോദരന്മാരൊരിക്കലും സ്വന്തം മനസ്സിനകത്തെ ഫീലിംഗ്സ് എന്താന്ന് പുറത്ത് കാണിക്കില്ല. ഒരു തവണ കൊണ്ട് ഇവരെ മനസ്സിലാക്കുക എന്ന് പറഞ്ഞാൽ അത് ബുദ്ധിമുട്ടാ. ക്ഷമയോടെ കാര്യങ്ങൾ നീക്കണം. എക്സാക്ട്ലി അനിക ചേച്ചി, അനിക ചേച്ചിയും ഇത് തന്നെയാണ് ചെയ്യേണ്ടത്. വളരെയധികം ക്ഷമയോടെ കാര്യങ്ങൾ നീക്കണം. ഞങ്ങൾ ആ വീഡിയോ ചെക്ക് ചെയ്തു. അത് ഡ്യൂപ്ലിക്കേറ്റാ. ആരോ മോഫ് ചെയ്തിരിക്കുന്നതാ അത്. എനിക്കറിയാം. ഇത് ഉറപ്പായിട്ടും ആ നാഗിനിയുടെ പണി തന്നെയായിരിക്കും. അക്കച്ചി, ഗൗരി ചേച്ചി, അവളുടെ പേര് നാഗിനി എന്നല്ല, രാഗിണി എന്നാ. കയ്യിലിരിപ്പ് പാമ്പിന്റെ പോലെയല്ലേ, അതുകൊണ്ട് അവള് നാഗിനി തന്നെയാ. അക്കച്ചി, ഞാൻ പറയുന്നത് കേക്ക്. അക്കച്ചി ഒരു വാക്ക് പറഞ്ഞാ മതി, അവക്ക് ഞാൻ എന്റെ ശരിക്കുള്ള സ്വഭാവം കാണിച്ചു കൊടുക്കും. അവളെ ഒറ്റയടിക്ക് ബിറ്റി തൂക്കിയില്ലെങ്കിൽ എന്റെ പേര് ഗൗരി കുമാരി ശർമ്മ, അഞ്ചാം ക്ലാസ് പാസ് അല്ല. ഹോ, അതിന്റെ ഒന്നും ആവശ്യം വരില്ല ഗൗരി. അക്കച്ചി, ആവശ്യം വരികയാണെങ്കിൽ എന്നോട് പറയണം. തീർച്ചയായും. അതിരിക്കട്ടെ എനിക്ക് ചേച്ചി. ചേച്ചിക്ക് എന്താ തോന്നുന്നത്? സകല പ്രശ്നങ്ങളും ആ നാഗിനി തന്നെയാണ് ഉണ്ടാക്കിയത്. ഞാൻ ഉദ്ദേശിച്ചത് ആ രാഗിണിയാണ് ഇതിന് പിന്നിൽ. എന്നാലും പക്ഷെ നിയമത്തിന് മുന്നിൽ തെളിവാണ് ആവശ്യം അല്ലേ? അതിപ്പോ നമ്മുടെ അടുത്തില്ലല്ലോ. അനിക ചേച്ചി, അതിനെ കുറിച്ച് ആലോചിക്കണ്ട. ഒരു പ്രാവശ്യം സംശയത്തിന്റെ നിഴൽ ഒരു വ്യക്തിയുടെ മേൽ പതിച്ചാൽ പിന്നെ നിയമം തന്നെ അതിന്റെ തെളിവുകളും കണ്ടെത്തിക്കോളും, കുറ്റവാളിയും കണ്ടെത്തും. അതെ അക്കച്ചി. അക്കച്ചി സഹായിക്കാൻ ഞങ്ങൾ രണ്ടുപേരുമില്ലേ? എങ്ങനെയെങ്കിലും അവൾക്കെതിരെയുള്ള തെളിവുകൾ ശേഖരിക്കണം. എന്നിട്ട് വല്യേട്ടന്റെ മുന്നിൽ അവളുടെ യഥാർത്ഥ മുഖം കാണിച്ചു കൊടുക്കണം. ചില സമയത്ത് എനിക്ക് ആസ്മയുടെ പ്രോബ്ലം ഉണ്ടാവാറുണ്ട്. നീ നിന്റെ ഇൻഹേലർ കൊണ്ടുവന്നിട്ടുണ്ടോ? വാരിച്ചോ ഇൻഹേലർ? ഇല്ല, എടുത്തിട്ടില്ല. ഓക്കേ ദേവ, ജസ്റ്റ് റിലാക്സ്, റിലാക്സ്. ഞാനൊരു കാര്യം ചെയ്യും. ഐ ജസ്റ്റ് കോൾ ദി ഡോക്ടർ. നോ നോ നോ, ഡോക്ടറെ ഒന്നും വിളിക്കണ്ട. ആരും അറിയരുത്. നമ്മൾ രണ്ടുപേരും ഇവിടെ ഉണ്ടെന്ന വിവരം. ദേവ, നിങ്ങളുടെ അവസ്ഥ വളരെ മോശമായിക്കൊണ്ടിരിക്കുക. ഡോക്ടറെ ഇവിടേക്ക് വിളിക്കാൻ വയ്യെങ്കിൽ വേണ്ട, നമുക്ക് ഡോക്ടർ അടുത്തേക്ക് പോവാം. നീ എന്ത് ചെയ്താലും വേണ്ടില്ല, പക്ഷെ ആരും അറിയാൻ പാടില്ല. നമ്മളിവിടെ ഇങ്ങനെ ഹോട്ടൽ മുറിയിലുണ്ടെന്നുള്ള കാര്യം ജസ്റ്റ് അണ്ടർസ്റ്റാൻഡ്. ദേവ, ജസ്റ്റ് റിലാക്സ്, ജസ്റ്റ് റിലാക്സ് ദേവ. ഓ ഗോഡ്, ദേവന്റെ ബോധം പോയല്ലോ. ദേവ, ഞാനിതൊന്നും വാങ്ങിച്ചിട്ടില്ലല്ലോ. മാഡം, പ്ലീസ് ഹെൽപ്പ് മീ. രണ്ട് മണിക്കൂറായി ഞാൻ ഈ പാഴ്സലും കൊണ്ട് കറങ്ങുക. എല്ലാവരോടും ചോദിച്ചു, എന്നാൽ ഇത് ഞങ്ങൾ ആരും മേടിച്ചതല്ലെന്ന് അവരെല്ലാരും പറയുന്നത്. എന്നിട്ട് ശിവനോട് ചോദിച്ചില്ലേ? മാഡം, ഞാൻ ആദ്യം ചോദിച്ചത് സാറിനോടാ. അതിന്റെ വഴക്ക് എനിക്ക് കേൾക്കുകയും ചെയ്തു. ഞാൻ ഈ പാഴ്സൽ എന്ത് ചെയ്യണമെന്ന് മാഡം എങ്കിലും പറ. ഒരു കാര്യം ചെയ്, ബോയ്സിന്റെ റൂമിൽ വെച്ചേക്ക്. ഡെഫിനറ്റ്ലി അവരുടെ ആരുടെയെങ്കിലും ആയിരിക്കും. ഓക്കെ മാഡം. പിന്നെ ഈ കരച്ചിലിന്റെ ശബ്ദം, ഐ തിങ്ക് ശിവട്ട അതിൽ നിന്നാ വരുന്നത്. നിങ്ങളുടെ ഈ ഹോട്ടലിൽ താമസിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ റൂം നമ്പർ ഒന്ന് തരുമോ? സോറി മാഡം, ഞങ്ങളുടെ ഗസ്റ്റിന്റെ ഡീറ്റെയിൽസ് മറ്റാർക്കും കൊടുക്കാൻ കഴിയില്ല. അതെ, ഞങ്ങളുടെ ഫാമിലിയിൽ കുറച്ച് പ്രോബ്ലംസ് ഉണ്ടായിരിക്കുക. അദ്ദേഹത്തിന്റെ വൈഫ് ഹോസ്പിറ്റലൈസ്ഡ് ആയിരിക്കുക. ഞങ്ങൾ ഒരുപാട് തവണ ദേവേട്ടനെ വിളിച്ചു നോക്കി, പക്ഷെ കിട്ടുന്നില്ല. അതുകൊണ്ട് റൂം നമ്പർ പറഞ്ഞാൽ ദേവേട്ടനെ കണ്ട് കാര്യം പറയായിരുന്നു. സോറി മാഡം, ബട്ട് നോ നോ മാറ്റർ, എനിക്ക് ഗസ്റ്റിന്റെ ഇൻഫർമേഷൻ മാഡത്തിന് നൽകാൻ സാധിക്കില്ല. ഞാൻ ആരാണെന്ന് നിനക്ക് അറിയില്ല. പിങ്കി ശക്തി ഓബ്രോയി, ഞാൻ ശിവൻ ഓബ്രോയുടെ മമ്മിയാ. മാം, ഞങ്ങളുടെ റൂൾസ് എല്ലാവർക്കും ഒരുപോലെ. ഹലോ, വേണമെങ്കിൽ ഈ ഹോട്ടലിൽ മുഴുവൻ എനിക്ക് വിലക്ക് വാങ്ങാൻ പറ്റും. താൻ പെട്ടെന്ന് നമ്പർ പറഞ്ഞതാ. ഐ എം സോറി മാം, ഞങ്ങളുടെ റൂൾസ് എല്ലാവർക്കും ഒരുപോലെയാണ്. ഞങ്ങളുടെ ഗസ്റ്റിന്റെ ഇൻഫർമേഷൻ ഞങ്ങൾ ആർക്കും കൊടുക്കില്ല.
കാശുകൊണ്ട് വാങ്ങാൻ പറ്റാത്ത ഒരു റൂൾസും ഇതുവരെ ഉണ്ടായിട്ടില്ല. ഇതെന്താണ് മാഡം? നിന്റെ റൂൾസ് തെറ്റിക്കുന്നതിനുള്ള പ്രതിഫലം. ഒന്ന് പെട്ടെന്ന് നോക്കി പറ. മാഡം, മിസ്റ്റർ ദേവനൊബ്രോയുടെ പേരിൽ ഇവിടെ ബുക്കിംഗ് ഒന്നും കാണുന്നില്ല. അതെങ്ങനെ സംഭവിക്കാനാ? നിങ്ങൾ ശരിക്കും ചെക്ക് ചെയ്തേ? ഐ ആം സോറി മാഡം, ബട്ട് മറ്റാരുടെയെങ്കിലും പേരിലാണ് റൂം ബുക്ക് ചെയ്തിരിക്കുന്നെങ്കിലോ? എന്നാ ശ്വേതാന്ന് പേര് നോക്കിക്കേ. നോ മാഡം. അതുമല്ലേ, അല്ല ഒബ്രോയ് കമ്പനീസിന്റെ പേരിൽ വല്ല ബുക്കിംഗ്സ് ഉണ്ടോ? അല്ലെങ്കിൽ അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും പേരുണ്ടോ? ഐ ആം സോറി മാം. അതെങ്ങനെ സംഭവിക്കും? ഓ മൈ മദർ, ദേവേട്ടൻ പഠിച്ച കള്ളം തന്നെയാ. മറ്റാരുടെയോ പേരിലാ റൂംസ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അതറിയുമായിരുന്നെങ്കിൽ ഓംകാരെയും ജാനകേട്ടത്തെയും വിളിച്ചു വരുത്തി ദേവേട്ടനെ കയ്യോടെ പിടിക്കായിരുന്നു. മാഡം, മാഡം ഇപ്പൊ എന്തൊരു പേര് പറഞ്ഞല്ലോ, അത് ഓംകാരെന്നല്ലേ? ഓംകാര ഒബ്രോയുടെ പേരിൽ ഇവിടെ റൂം ബുക്ക് ചെയ്തതായിട്ട് കാണുന്നുണ്ട്. റൂം നമ്പർ 206. താങ്ക് യു. വെൽക്കം മാം. ഓ മൈ മദർ, ദേവേട്ടൻ ഇവിടെ ഓംകാരയുടെ പേരിലാ കള്ളത്തരം നടത്തുന്നത്. എങ്കിൽ പിന്നെ അയാളുടെ കാര്യം ഓ മൈ മദർ ആക്കിയിട്ട് തന്നെ കാര്യം. റൂം നമ്പർ 206. ഇത് ഞാൻ സ്നേഹം കൊണ്ട് ചെയ്തതാണ്, വെറുത്തിട്ടല്ല. പിടിച്ചു നിർത്തിയത് എന്തിനാ? അത് ഓമൊന്നും പുറത്ത് പറയാറില്ല. പക്ഷെ ഒന്നും പറയാതെ തന്നെ അവൻ്റെ ലൈഫിൽ നിനക്ക് എന്തുമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് അവൻ കാണിച്ചു തന്നിരിക്കുകയാണ് ഗൗരി. നിങ്ങളൊന്നും ചെയ്യണ്ട, എനിക്ക് നിങ്ങളുടെ സഹായം ആവശ്യമില്ല. എന്തിനാ നിങ്ങൾ എന്നോട് ഇത്ര അടുത്ത് ഇടപഴകുന്നത്? എനിക്കറിയാം, രമാമ്മയുടെ യഥാർത്ഥ മുഖം ഞാൻ നിങ്ങളുടെ മുന്നിൽ കാണിച്ചു തന്നോണ്ടല്ലേ. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചോ എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടാവും, അതുകൊണ്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഞാനും ഒന്നാം നമ്പർ ദേശിക്കാരിയ. ഓങ്കാര ചേട്ടനോട് ഞാൻ എന്തൊക്കെയാ പറഞ്ഞത്? ചെന്ന് മാപ്പ് പറയാണ് വേണ്ടത്. ഒന്നേ. യെസ് മാം. എന്താ ഇതൊക്കെ? ഇത് ജിമ്മിന്റെ സാധനങ്ങളാ മാഡം. അതെ അതെ, ഇത് ജിമ്മിന്റെ സാധനങ്ങളാണെന്ന് ഞാനും കണ്ടു. ഇവിടെ ജിമ്മിന്റെ എക്യുപ്മെന്റ്സ് ഒക്കെ ഉണ്ടല്ലോ, പിന്നെ എന്തിനാ ഇതും കൂടി? ഇതൊക്കെ മാഡത്തിന് വേണ്ടി രുദ്രൻ സാർ പ്രത്യേകം പറഞ്ഞ് ഓർഡർ ചെയ്യിപ്പിച്ചതാ. എനിക്ക് വേണ്ടിയോ? അതെ മാം. ഈ സഹോദരന്മാരുണ്ടല്ലോ, ഒരിക്കലും അവരുടെ റിയൽ ഫീലിങ്സ് പുറത്ത് കാണിക്കേയില്ല. ഇവരെ ഒരു തവണ കൊണ്ട് മനസ്സിലാക്കുന്നത് വളരെ ബുദ്ധിമുട്ടാ. ക്ഷമയോടെ കാര്യങ്ങൾ നീക്കണം. തനിക്ക് വേണ്ടി ടേബിളിൽ ഒരു സാധനം വെച്ചിട്ടുണ്ട്. എന്ത്? തുറന്ന് നോക്കിക്കോ. മുട്ടയോ? രുദ്രൻ എത്ര സ്വീറ്റ് ആണ്! എന്റെ കാര്യങ്ങളിൽ എന്ത് ശ്രദ്ധയാ! എന്നിട്ട് ഞാനെന്താ ചെയ്ത്? ഒരു കാര്യമില്ലാതെ രുദ്രനോട് വഴക്കിട്ടു. രുദ്രനോട് ചെന്ന് മാപ്പ് പറയാ വേണ്ടത്.
എനിക്ക് എന്റെ ഫോൺ തല്ലി പൊട്ടിക്കാനുള്ള അവകാശം മാത്രമേ ഉള്ളൂ. നിന്റെ ഫോൺ ഞാൻ പൊട്ടിക്കരുതായിരുന്നു. ഗിഫ്റ്റ് തരാനാണെങ്കിലും എന്തൊരു ഗമയാ ഇത്. അതിലും തള്ളിനൊരു കുറവുമില്ല. പക്ഷെ തന്റെ ഈ തന്റേടമാണ് തന്നെ ശിവനോ ബ്രോ ആക്കുന്നത്. എന്തായാലും പാവൻ ശിവൻ എനിക്ക് വേണ്ടി എന്തെല്ലാമാ ചെയ്യുന്നത്. എന്നിട്ട് ഞാനാണെങ്കിൽ പറയാൻ തുടങ്ങിയ വായി തോന്നുന്നത് എന്തും വിളിച്ച് പറഞ്ഞോളും. ആ സമയത്ത് എനിക്ക് സ്ഥലകാല ബോധം പോലും ഉണ്ടാവാറില്ല. അതിൻ്റെ കൂടെ സംസാരിക്കുന്ന വിഷയം ആ നാഗിനിയുടേതാണെങ്കിൽ കലി പൂണ്ട് ഞാൻ എന്തൊക്കെയാണ് വിളിച്ച് പറയുന്നതെന്ന് എനിക്ക് പോലും അറിയില്ല. ഉള്ള ദേഷ്യം മുഴുവൻ ഞാൻ ശിവന്റെ നേരെ തീർക്കുകയും ചെയ്യും. ഉടനെ ശിവനെ കണ്ട് ഇതിനെ കുറിച്ച് സംസാരിക്കണം. സ്നേഹക്കൂടുതലുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ഓരോ കാര്യത്തിനും വഴക്കിടുന്നത്. അല്ലാതെ ഞങ്ങൾക്കിടയിൽ വെറുപ്പോ വിദ്വേഷമോ ഒന്നുമില്ല. ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടിയുള്ള വഴക്കായത്. ഹലോ ജാനകിയേട്ടത്തി, ഏട്ടത്തിക്കൊരു കാര്യം അറിയോ? ദേവേട്ടൻ ഡൽഹിക്ക് പോയിട്ടില്ല. എനിക്കറിയാം പിങ്കി. ദേവന് പെട്ടെന്ന് സുഖമില്ലാണ്ടായതുകൊണ്ട് ഇങ്ങ് തിരിച്ചു പോന്നു. എന്താ പിങ്കി, എന്ത് പറ്റി? ഞാൻ എന്റെ മുട്ട വരെ അവൾക്ക് കൊടുത്തതാ. വാട്ട് വാട്ട്? ഐ മീൻ എന്റെ വീതം മുട്ട പോലും അവൾക്ക് കൊടുത്തെന്ന്. ആ അറിയൂ, പ്രോട്ടീൻ സാക്രിഫൈസ്. എന്നിട്ട് അവൾ എന്നോട് വഴക്കിടുന്നു. അപ്പൊ ആ ഗൗരിയുടെ കാര്യം എന്താ പറയണ്ടേ? എന്തെങ്കിലും നല്ല കാര്യം ചെയ്യാന്ന് വെച്ചാൽ അതും നടക്കില്ല. അവൾ അതിലും എന്തെങ്കിലും കുറ്റം കണ്ടുപിടിച്ച് വഴക്കുണ്ടാക്കും. വഴക്കുണ്ടാക്കുന്ന എങ്ങനെയാന്ന് അനികടെ എന്നായിരിക്കും പഠിച്ചിട്ടുണ്ടാവുക. എന്താ അവളുടെ വിചാരം എന്നറിയാത്ത രാഗിണി എന്തിനാ സ്വയം ആരെയും ഹർട്ട് ചെയ്യും? അപ്പൊ ഈ ഹർട്ട് ചെയ്യുന്നത് പെമ്പിള്ളാരുടെ ഒരു സ്പെഷ്യാലിറ്റി ആണല്ലേ. ഐ അഗ്രി. അതെ, ഈ പെണ്ണുങ്ങൾക്ക് നല്ലോണം അറിയാം. അവരെന്ത് പറഞ്ഞാൽ ഏത് രീതിയിൽ നമുക്ക് അത് എഫക്ട് ആവുന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായിട്ട് അറിയാം. അവരത് വെച്ചിട്ടാണ് നമ്മൾ മുതലെടുക്കുന്നത്. ഓക്കേ ഓക്കേ, കരയാതട രുദ്ര, കം ഓൺ, ബി എ മാൻ. യാ, ഫേസ് മസാജ് ചെയ്യാൻ സമ്മതിക്കില്ലേ? കരഞ്ഞെന്ന് ആരാ പറഞ്ഞേ? നീ കരയല്ലായിരുന്നു. ഇല്ല, പിന്നെ ഈ കരച്ചിന്റെ ശബ്ദം ഇടുന്ന. ഓ, നീ ഇങ്ങനെ കരയാതടാ, എല്ലാം ശരിയാവൂടാ, എല്ലാം ശരിയാവും. നീ കരയണ്ട. ഭ്രാന്ത് പിടിച്ചാ, ഇരുന്ന് മോങ്ങാ. ഞാൻ എന്താ കൊച്ചുകുട്ടിയാ? ശരിയാ, കണ്ണിന്ന് വെള്ളം വരുന്നില്ല. പിന്നെ ഈ കരച്ചിന്റെ ശബ്ദം ഇടുന്ന വരുന്നേ. അയ്യോ ശിവേട്ടൻ, ഫോൺ ഒന്ന് ചെക്ക് ചെയ്തോ. ആരെങ്കിലും കൊച്ചുങ്ങൾ കരയുന്നതിന്റെ വീഡിയോ അയച്ചു. ഫോണിൽ നിന്നല്ല, വേറെ എവിടുന്നോ ഈ ശബ്ദം വരുന്നത്. വേറെ എവിടുന്നോ അല്ല, ഈ മുറി തന്നെയാ. ശിവേട്ട, ആ ശബ്ദം ദേ അവിടുന്ന. നീ വലിയ ബിസിയാണെങ്കി പോയിക്കോ, ഓങ്കാര ചേട്ടനെ ഇങ്ങോട്ട് വിളിക്കാം. ഏട്ടത്തി, അത് എനിക്ക് ചേട്ടനോട് സംസാരിച്ചാൽ മതി. ഏട്ടത്തി ഇത്ര സ്ട്രോങ് ആയിട്ട് പറയുന്ന സ്ഥിതിക്ക് ഞാൻ പറഞ്ഞോടാ. ഇത് ശരിയല്ലല്ലോ, ഇവരെന്തോ ചുറ്റിക്കുളി ഒപ്പിക്കുന്നുണ്ട്. അതുകൊണ്ടാ നമ്മളെ അകത്തേക്ക് കേറ്റാത്തെ. അതെന്താണെന്ന് കണ്ടുപിടിക്കണമല്ലോ. ഞാൻ ചിന്തിക്കുന്നത് തന്നെയാണോ നിങ്ങളും ചിന്തിക്കുന്നത്? നമ്മൾ ചെയ്തത് കുറച്ച് കൂടിപ്പോയി. എന്ത് ചെയ്യണം അനികക്കച്ചി? എന്നോട് ചോദിച്ചാൽ നമ്മൾ ക്ഷമ ചോദിക്കുന്നത് തന്നെയാണ് നല്ലത്. എക്സാക്ട്ലി, ഞാനും അത് തന്നെ ചിന്തിച്ചത്. എങ്കിൽ ശരി. Thank you.
സാറേ പാഴ്സല് കാണ്ട് യു സീ വി ആർ ഇൻ ദി മിഡിൽ ഓഫ് സംതിങ്. അല്ല സാറേ പാഴ്സൽ ഇപ്പോ വന്നേ ഉള്ളൂ. അതിനിപ്പോ തലയും കുത്തിക്കണം. അത് ചിലപ്പോ മുത്തശ്ശിക്ക് വന്നായിരിക്കും. അല്ല ഈ സാധനം ഞാൻ ഓർഡർ ചെയ്തതല്ല. ജാനകി അടുത്തോട് ചോദിച്ചായിരുന്നോ? ഞാനൊന്നും ഓർഡർ ചെയ്തിട്ടില്ല. ഇത് ആ ബാസ്ക്കറ്റ് അല്ലേ കിരൺ ഇവിടെ വീട് മുഴുവൻ കൊണ്ടുവന്ന ബാസ്ക്കറ്റ്? ആ ശരി. ഞാനൊന്ന് കുലുക്കി നോക്കട്ടെ. എന്തിനാ കുലുക്കി നോക്കുന്നത്? കുലുക്കൊന്നും പറഞ്ഞു പോയിന്റ്. പക്ഷേ ഇതിന്റെ അകത്ത് എന്തായിരിക്കും? അകത്ത് ഗൊറില്ലെങ്ങാനും കാണും. എടാ കൊച്ചു കരഞ്ഞ കേട്ട അറിഞ്ഞൂടെ. അതിനകത്ത് കൊച്ചാണെന്ന്. കൊച്ചെങ്ങനെ ഈ ബാസ്കറ്റിനകത്ത് വരുന്നത്? അല്ലെങ്കിൽ തന്നെ കൊച്ചിനെ ആരെങ്കിലും ബാസ്കറ്റിലെ പാഴ്സൽ ആയിട്ട് അയക്കോ. നിന്റെ ഇമാജിനേഷൻ ഉണ്ടല്ലോ, വല്ലാണ്ട് വയലാ ഉണ്ട് കേട്ടോ. കൊച്ചിനെ പാഴ്സൽ അയച്ചു. എന്നാലും ഇതിന്റെ അകത്ത് എന്തായിരിക്കും? എന്താ എന്താ ഇതൊക്കെ ചോദിക്കാൻ? നീ എന്താ സീഡി ആണോ? ഒന്നും മിണ്ടാതിരിക്കടാ. ലെറ്റ്സ് ഓപ്പൺ ഇറ്റ്. നിങ്ങളിങ്ങനെ തുറച്ചു ചെയ്തില്ലല്ലോ. ഫ്ലൈറ്റിൽ വെച്ച് വല്ല പ്രശ്നം ഉണ്ടായിരുന്നെങ്കിലോ? ഓ മൈ മദർ, എന്റെ ദേവേട്ടാ, ഏട്ടൻ ഡൽഹിക്ക് പോയില്ലായിരുന്നോ? അതെന്ത് പറ്റി? ഒന്നുമില്ല പിങ്കി, ചെറുതായിട്ടൊരു ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായി. എന്താ പറ്റിയെന്ന് ദേവേട്ടൻ തന്നെ പറയട്ടെ. ഏട്ടത്തി, ഞാൻ എയർപോർട്ടിലേക്ക് ഫ്ലൈറ്റ് മിസ്സായാലോന്ന് വിചാരിച്ച് ഇത്തിരി സ്പീഡിൽ പോകുമ്പോഴാ ബ്രീത്തിങ് പ്രോബ്ലം ഉണ്ടായത്. പിന്നെ ഞാൻ വേഗം ഇങ്ങോട്ട് തിരിച്ചു പോകും. അത് സംഭവിക്കാന്ന കാര്യ ദേവേട്ടാ, മനുഷ്യർ പെട്ടെന്ന് പറക്കാനുള്ള വെപ്രാളത്തിനിടയിൽ മൂക്കും കുത്തി താഴേക്ക് വീഴും. ഞാനെന്നാ മുറി പോയി ഒന്ന് കുറച്ചേരം കിടക്കട്ടെ. അയാള് കാരണം എന്റെ ഫോൺ കൂടി പൊട്ടിപ്പോയി. ഇതിലെ വീഡിയോസ് സേവ് ആയോ എന്നറിയില്ലല്ലോ. നീ എന്തായി ചെയ്യുന്ന പിങ്കി? ഒന്ന് കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുക. കൂട്ടിച്ചേർക്കാൻ ശ്രമിക്കുന്നോ അതോ തല്ലിപ്പിരിക്കാൻ ശ്രമിക്കുന്നോ? മനസ്സിലായില്ല. ദേവന്റെ മുന്നിൽ വെച്ച് എന്താ പറഞ്ഞു? എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ പറഞ്ഞു കഴിഞ്ഞു ഏട്ടത്തി. മനസ്സിലാക്കുന്നതും മനസ്സിലാക്കാതിരിക്കുന്നതും ഏട്ടത്തിയുടെ ഇഷ്ടം. വാട്ട് യു മീൻ? ഐ മീൻസ് ദേവേട്ട ശരിക്കും പറക്കാൻ തുടങ്ങിയിരിക്കുന്നു, അതും വേറൊരു പെണ്ണിനൊപ്പം. ആ പെണ്ണിന്റെ പേരെന്താണെന്നും എനിക്കറിയാം. ഞാൻ എന്റെ കണ്ണോണ്ടൊരു കാഴ്ച കണ്ടു. രണ്ടുപേരും കൂടി ഹോട്ടലിന്റെ മുന്നിൽ കെട്ടിപ്പിടിച്ച് നിൽക്കുന്നു. നീ ആരുടെ കാര്യമായി പറയുന്നു? അവള് തന്നെ. ഏട്ടത്തിയുടെ ഫുൾ സ്ഥാനവും കൈയടക്കിയവൾ. എന്റെ ഹാഫ് ഏട്ടത്തി. ആ ശ്വേത തന്നെ. ഇല്ലില്ല, അങ്ങനെ വരില്ല. നീ എന്നോട് കള്ളം പറയാണ് പിങ്കി, അതെനിക്കറിയാം. ഏട്ടത്തി, എനിക്ക് കള്ളം പറഞ്ഞിട്ട് ഇപ്പൊ എന്ത് കിട്ടാനാ? ദേവേട്ടനെ പോലെ ഒരു മനുഷ്യനെ ഏട്ടത്തി ഇത്രയ്ക്ക് അങ്ങ് കണ്ണടച്ച് വിശ്വസിക്കുന്നത് എന്തിനാണെന്നാ എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ വിശ്വസിക്കില്ല. എന്ത് തെളിവാ നിന്റെ അടുത്തുള്ളത്? നീ പറയുന്നത് സത്യമാണെന്ന് ഞാൻ എങ്ങനെ വിശ്വസിക്കും? സത്യത്തിന് തെളിവിന്റെ ഒന്നും ആവശ്യമില്ല ജാനകി എടുത്തി. എങ്കിലും ഏട്ടത്തിയുടെ സമാധാനത്തിന് വേണ്ടി എന്റെ കയ്യിൽ അതിനുള്ള തെളിവുണ്ട്. ദേവേട്ടന്റെ വണ്ടിയുടെ താക്കോൽ. ഇതില് ഹോട്ടൽ റോയൽ സ്റ്റാർസിന്റെ ടാക്സ് വിട്ടിട്ടുണ്ട്. ഇന്നത്തെ ഡേറ്റും സമയമൊക്കെ ഇതില് കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട്. എന്റെ ഇമാജിനേഷൻ എപ്പം മുതൽ ഇങ്ങനെ വൈൽഡായത്?
എന്റെ ഇമാജിനേഷനേക്കാളും വലുതായി പോയല്ലോ ഇത്. എന്റെ അവസ്ഥ തന്നെയാ. This baby is fathered by one of the Oberoi's sons. ഈ സമയത്ത് ആരാ വാതിൽ ഇങ്ങനെ നോക്കിയെന്ന്? ഇത് നോക്കിയല്ല, തല്ലിപ്പൊളിക്കുന്നതിന് പറയുക. പക്ഷെ അത് ആരായിരിക്കും? ഇനിയിപ്പോ കൊച്ചിനെ പാഴ്സൽ അയച്ച ആരെങ്കിലും ആയിരിക്കും. ബേബീസിന് ഗോഡല്ല അയക്കുന്നു. ഗോഡ് തന്നെയാ ബേബിയെ ലോകത്തേക്ക് അയച്ചിരിക്കുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് ഈ ബേബിയെ നമ്മുടെ വീട്ടിലേക്ക് അയച്ചാളെയാ. അയാളായിരിക്കും ഇപ്പൊ അതില് നോക്ക് നോക്ക് ചെയ്തോണ്ടിരിക്കുന്നത്. കൊച്ചിനെ കൊണ്ടുപോകാൻ വേണ്ടിട്ട് ഇങ്ങോട്ട് വന്നയാണെങ്കില് പിന്നെ അവരെന്തിനായി കൊച്ചിനെ ഇങ്ങോട്ട് കൊണ്ടുവരില്ല. ശിവേട്ട കണ്ടോ, എന്റെ കൂടെ നടന്നു സ്മാർട്ട് ആയത് കണ്ടോ? എടാ ഒന്ന് മിണ്ടാതിരിക്കടാ. കൂടെ താമസിച്ച് സ്മാർട്ട് ആവാൻ പറ്റിയ സാധനം. പോയി വാതിൽ തുറക്കടാ. ഈ ബേബി കൊണ്ടുവന്നതാണ് Another undercover assignment. ശിവേട്ട നോക്കിക്കോ, മിക്കവാറും ആ കിളവൻ കുറേശ്ശി കമ്മീഷണറിനെ ഫോൺ ചെയ്തിട്ട് പറയും ഈ ബേബിയും എന്റേതാ. ആദ്യം കല്യാണം, എന്നിട്ട് ദേ ഒരു ബേബി. എനിക്ക് തോന്നുന്നത് ഈ ബേബിയും പോലീസാണെന്ന. ദേ നോക്ക്, പോലീസുകാരെ പൊളിച്ചിരിക്കുന്നുണ്ടല്ലേ. ആ ഇനി കണ്ടോണം, ആദ്യം ഈ കൊച്ചു പച്ചമുട്ട കഴിക്കും, പിന്നെ എക്സർസൈസ് ചെയ്യും, അത് കഴിഞ്ഞ് പോലീസുകാരുടെ ഭാഷയിൽ ഒരു ചോദ്യം ഉണ്ട് ചേട്ടാ. എന്റെ ഡൈപ്പർ ഇവിടുന്നാണ് പിടിച്ചെടുത്തത്, എന്റെ പാലിന്റെ കുപ്പിയിൽ വിരലടയാളം കണ്ടു, പിന്നെ അങ്ങനെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. ഇനി നീ പറഞ്ഞ പോലെ കമ്മീഷൻ പ്ലാൻ ചെയ്താണെങ്കിലും ഉണ്ടല്ലോ. എന്നോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞാൽ എന്നോട് ഷെയർ ചെയ്താൽ ഓക്കെ? കമ്മീഷന്റെ ഫ്രണ്ട് അതിനുശേഷം എന്താ? വാതിൽ തുറക്കുന്നില്ലല്ലോ. നിന്റെ സ്വരം കേട്ടിട്ട് തുറക്കാത്ത ആള് ഞാൻ വിളിച്ച എങ്ങനെ തുറക്കാനാ? എന്നാലും വാതിൽ തുറക്കാതിരിക്കുന്നതിന് എന്തായിരിക്കും കാരണം? ഞാൻ ചോദിക്കാം. ചേട്ടൻസ്, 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 നിങ്ങൾ എന്താ കതക് തുറക്കാത്തത്? എന്ത് പറ്റി? അകത്ത് വല്ല കുഴപ്പമുണ്ടോ? നീ എന്താ ചെയ്യുന്നത്? രുദ്ര നിന്നോട് വാതിൽ തുറന്നു കൊടുക്കാൻ പറഞ്ഞത്. അവരോടൊന്നും ഈ കാര്യങ്ങൾ പറയാൻ കണ്ടോ? നീ വലിയ ബിസിയാണെങ്കിൽ പോയിക്കോ. ഇത് ശരിയല്ലോ, ഇവരെന്തോ ചുറ്റിക്കുളി ഒപ്പിക്കുന്നുണ്ട്, അതുകൊണ്ടാ നമ്മളെ അകത്തേക്ക് കേറ്റാത്തെ. അതെന്താണെന്ന് കണ്ടുപിടിക്കണല്ലോ. യാ, ഇനി അങ്ങനെ മരുന്നെടുക്കാൻ മറക്കില്ല ഞാൻ. ഐ എം ഫൈൻ നൗ, ഐ എം ഫൈൻ. ഐ കോൾ യു ബാക്ക്. ദേവ, നിങ്ങൾ ഇന്ന് ഹോട്ടൽ റോയൽ ചീസ് ഇന്റർനാഷണൽ പോയിരുന്നോ? ദേവ, നീ എങ്ങനെ അറിഞ്ഞു? നിങ്ങളുടെ വണ്ടിയുടെ താക്കോല് പറഞ്ഞു.
നിങ്ങൾ ശ്വേതയെ കാണാൻ പോയതാണല്ലേ? ഓം ചേട്ടാ, രുദ്ര, നിങ്ങൾ എന്താ കതക് തുറക്കാത്തത്? ഇവര് കതക് തുറക്കുന്നില്ലല്ലോ, എന്തെങ്കിലും പ്രോബ്ലം ആയിരിക്കോ? ഇനി കതക് ചവിട്ടി തുറക്കുന്നതാ നല്ലത്. നല്ല താങ്ങാ നല്ല താങ്ങിയത്. ഞാനെന്താ വല്ല ഡപ്പേ ഫുട്ബോളോ കാണാന്ന് നിനക്ക് തട്ടി തെറിപ്പിക്കാൻ. ഐ'm so sorry. അത് നിങ്ങൾ കതക് തുറക്കാതിരുന്നപ്പോ ഞാൻ വല്ലാതെ പേടിച്ചു. ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഒരു പിടിയും കിട്ടിയില്ല. എന്നാ പിന്നെ കതക് ചവിട്ടി തുറക്കാൻ. എന്നിട്ട് നീ എന്റെ നല്ല ചവിട്ടി പൊളിച്ചു. ഐ'm so sorry. രുദ്ര, നിങ്ങൾ എന്താ കതക് തുറക്കാതിരുന്നത്? അതെനിക്ക് സൗകര്യമില്ലായിരുന്നു. അത് ശരി, ഇതെന്ത് മറുപടിയാ? ഞാൻ ചോദ്യം ചോദിച്ചപ്പോ സൗകര്യമില്ലെന്ന് മറുപടി പറയുന്നോ? ഇങ്ങനെയൊക്കെ ചോദിച്ചാ ഇതുപോലെ ഉത്തരം കിട്ടുള്ളൂ. ഞാൻ വളരെ സ്ട്രെയിറ്റ് ആയിട്ടാ ചോദിച്ചത്. നീ എന്തിനാ വളച്ചു ചുറ്റി ഉത്തരം പറയുന്നത്? വലിഞ്ഞു കയറി വന്ന് എന്റെ ആവശ്യമില്ലാത്തടത്ത് ചോദിച്ചിട്ട് എന്നോട് എക്സ്പ്ലനേഷൻ ചോദിക്കുന്നു. നീ നാണമില്ലേ നിനക്കിത് പറയാൻ? എന്നാ ശരി, നിനക്ക് പറയാൻ ഇഷ്ടമില്ലെങ്കിൽ വേണ്ട, ഞാൻ ചേട്ടൻസിനോട് ചോദിച്ചോളാം. ചേട്ടൻസിന് എന്തൊരു അകത്തുണ്ടല്ലോ. വലിയേട്ടാ, ഓം ചേട്ടാ. അതെന്താ അകത്തുണ്ടെങ്കിൽ ഞാനൊന്ന് കണ്ടോട്ടെ. അല്ല, ഞങ്ങള് ജോലി ചെയ്യണം. അതെ, ഞങ്ങൾ ഒരു ജോലിയിലാണ്. ജോലി ചെയ്യുന്നു? ആര്? നീയോ? പറ്റില്ലേ, നീയൊരു ചുക്കും ചെയ്യില്ലല്ലോ. ഭവ്യ, എക്സ്ക്യൂസ് മീ, എനിക്കിവിടെ ജോലി ചെയ്യേണ്ട ആവശ്യമില്ല, അതുകൊണ്ടാ ഞാനൊന്നും ചെയ്യാതെ. എങ്കി പിന്നെ ഇന്നെന്തിനാ ചെയ്യുന്നേ? ടൈം പാസിന് വേണ്ടി ഞങ്ങള് പലതും ചെയ്യും എന്ന് കരുതി നീ ആവശ്യമില്ലാത്ത കാര്യത്തിനകത്തൊക്കെ കയറി ഇടപെടാൻ നിൽക്കുന്ന എന്തിനാ? അധികം ചോദ്യങ്ങളൊന്നും വേണ്ട, എന്നെ അധികം ഡിസ്റ്റർബ് ചെയ്യരുത്, ഞാൻ ഭയങ്കര ബ്യുസിയാണ്. ഒരു മിനിറ്റ്, നിനക്ക് തിരക്കാണെങ്കിൽ നീ പൊക്കോ, ഓങ്കാരച്ചിട്ടിനകത്തുണ്ടല്ലോ. ഏട്ടത്തി, അത് എനിക്ക് ചേട്ടനോടൊന്ന് സംസാരിക്കണം. ചെല്ല്, എത്രയും വേഗം ഒന്ന് വരാൻ പറ. ചെല്ല്. ഏട്ടത്തി, ഇത്ര സ്ട്രോങ് ആയിട്ട് പറയുന്ന സ്ഥിതിക്ക് ഞാൻ പറഞ്ഞുവിടാം. ഇത് ശരിയല്ലല്ലോ, ഇങ്ങനെ ഒളിപ്പിക്കാൻ മാത്രം എന്ത് കള്ളക്കളി അവിടെ? നമ്മൾ അകത്തേക്ക് കയറ്റി വിടുന്നേ ഇല്ലല്ലോ. മൂന്നെണ്ണം കൂടി എന്തോ പണി ഒപ്പിച്ചിട്ടുണ്ട്. ഒരു കാര്യം എന്തായാലും ഉറപ്പായി കഴിഞ്ഞു, ഈ കുഞ്ഞ് നിങ്ങൾ രണ്ടുപേരുടെയും ആരുടെയാണ്? അതൊരു വല്ലാത്ത നിർബന്ധമാണല്ലോ. എന്റെ ഓമിന്റെ അല്ല, ചെറിയ പ്രോബ്ലം അല്ല. അതെന്താ കച്ചി? അതാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഇത്ര സീരിയസ് ആയിട്ട് ഇവരെന്താ ഈ ഒളിപ്പിക്കുന്നേ?